അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക്. ടേസ്റ്റി ഫുഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് പുളിമിഠായി ആണ്. നമ്മൾ പണ്ടൊക്കെ സ്കൂൾക്കൊക്കെ പോണ സമയത്തൊക്കെ ഒരുപാട് വാങ്ങി കഴിച്ചിട്ടുള്ള മിഠായി ആവും പുളിമിഠായി. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കിയാലോ. പുളിമിഠായി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് പുളി തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 300 ഗ്രാം അളവിൽ പുളി എടുത്തിട്ടുണ്ട്. ഈ പുളി നമുക്ക് നന്നായിട്ടൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടൊന്ന് കുതിർത്തിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ പുളിയിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് വെള്ളം ഏറണ്ട, കുറഞ്ഞ രീതിയിൽ വെള്ളം ഒഴിച്ചാൽ മതി. ഈ പുളി ഒന്ന് കുതിരാൻ കണ്ടിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളിത് കൈവച്ചിട്ട് നന്നായിട്ട് ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 30 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പുളി പിഴിഞ്ഞെടുക്കണം. അങ്ങനെ ഇപ്പോൾ ഒരു 30 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പുളി നന്നായിട്ട് തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കുരുവും നാരുകളൊക്കെ ഒന്ന് മാറ്റണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതൊരു ജ്യൂസ് അരിപ്പയിലൂടെ അരിച്ചെടുക്കാൻ പോവുകയാണ്. നമ്മൾ ജ്യൂസ് അരിപ്പ വെച്ച് അരിച്ചെടുക്കുമ്പോഴാണ് നമുക്ക് നല്ല രീതിയിൽ ഇത് കിട്ടുള്ളൂ കേട്ടോ. നല്ല രീതിയിൽ തന്നെ റെഡിയായി കിട്ടുള്ളൂ. അങ്ങനെ നമ്മളിവിടെ പുളിവെള്ളം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല കുറുന്നനായിട്ടാണ് നമ്മളിത് റെഡിയാക്കിയിട്ടുള്ളത്. ഒരുപാട് വെള്ളമൊന്നും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് പുളിമിഠായി ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് 5 അച്ച് ശർക്കരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ 5 അച്ച് ശർക്കരയിലേക്ക് ഒരു 1/4 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ശർക്കര നമ്മൾ ഉരുക്കിയെടുക്കാനാണ് പോണത്. അപ്പോൾ നമ്മളിത് നന്നായിട്ട് തന്നെ ഒന്ന് ഉരുക്കിയെടുക്കാൻ പോവുകയാണ്. അങ്ങനെ നമ്മുടെ ശർക്കരപ്പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് തന്നെ പതഞ്ഞ് പൊങ്ങി വരുമ്പോഴാണ് നമ്മളിതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ശർക്കരപ്പാനി ആയി എന്ന് വെച്ചിട്ട് നമ്മൾ വേഗം പുളിവെള്ളം ഒഴിക്കരുത്. ഇതുപോലെ ശർക്കര നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വരുമ്പോഴാണ് നമ്മളിതിലേക്ക് പുളിവെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് മധുരമൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ 1/2 ടീസ്പൂൺ അളവിലെ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. പിന്നെ നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് 1 മണിക്കൂറോളം നന്നായിട്ട് ഇതുപോലെ ഫ്ലെയിം കത്തിച്ച് ഇളക്കിക്കൊണ്ടിരുന്നാൽ തന്നെ നമുക്ക് പുളിമിഠായിയുടെ ഒരു കൺസിസ്റ്റൻസി കിട്ടുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ നമുക്ക് കയ്യിലൊക്കെ ഉരുട്ടിയെടുക്കാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ അതുവരേക്ക് നമ്മളിത് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ നമുക്ക് ഒരു പുളിഞ്ചിയുടെ ഒരു ടൈപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു ലൂസായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ പുളിഞ്ചിയൊക്കെ കഴിക്കണ ആ ഒരു ഫീലാണ്. നമുക്ക് ഇത്രയൊന്നും ആയാൽ പോരാ, നന്നായിട്ട് തന്നെ കുറുകി കിട്ടണം. അപ്പോഴാണ് നമുക്ക് പുളിമിഠായിയുടെ ഷേപ്പാക്കി എടുക്കാൻ കഴിയുള്ളൂ. ഇപ്പോൾ ഏകദേശമൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 3 ടീസ്പൂൺ അളവിൽ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് ഏകദേശമൊക്കെ നന്നായിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടത്. ഇത് ഇപ്പോൾ കുറുവുള്ളൂ. ഇനി ഇത് ചൂടാറി കഴിയുമ്പോഴാണ് നമുക്കിത് കൈവച്ചിട്ടൊക്കെ ഉരുട്ടിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തണുക്കാനായിട്ട് വെക്കണം. ഇപ്പോൾ നല്ല ചൂടാണ്. പിന്നെ അതുമല്ല നമുക്ക് ഇപ്പോൾ തന്നെ ഒന്നും ഇത് ഉരുട്ടിയെടുക്കാൻ കഴിയില്ല. ഇത് നന്നായിട്ട് ചൂടാറണം. ചൂടാറി കഴിഞ്ഞാലാണ് നമുക്കിത് പുളിമിഠായിയുടെ ഷേപ്പാക്കി എടുക്കാൻ കഴിയുള്ളൂ. ഇപ്പോൾ അങ്ങനെ ഇത് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് പുളിമിഠായിയുടെ ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു സ്പൂണിലാണ് ഇതുപോലെ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബാംബൂ സ്റ്റിക്കൊക്കെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതിന്മേലൊക്കെ കൈ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടിയിട്ട് ആ സ്റ്റിക്കുമ്പോൾ നമ്മളിതുപോലെ കുത്തി വെച്ചാൽ നമുക്ക് അങ്ങനെയും കഴിക്കാം. ഞാനിതുപോലെ ഇപ്പോൾ ഇതൊരു സ്പൂൺമേലാണ് ആക്കിയെടുക്കാൻ പോണത്. പിന്നെ നമ്മളിതുപോലെ പുളിമിഠായി ഷേപ്പാക്കി എടുക്കുമ്പോൾ കൈമ കുറച്ച് വെള്ളമാക്കാനും മറക്കരുത്. വെള്ളമാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് ഒട്ടിപ്പിടിക്കും. കൈമ നമുക്ക് നല്ല ഷേപ്പിൽ കിട്ടില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ കൈമ കുറച്ച് വെള്ളം നനച്ചതിന് ശേഷം മാത്രം ഇതുപോലെ നമ്മൾ ഉരുട്ടിയെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. എന്നാലാണ് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇത് റെഡിയായി കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ കൈമ കുറച്ച് വെള്ളമാക്കുക. അതിന് ശേഷം പുളിമിഠായി ഇതുപോലെ ഷേപ്പാക്കി എടുക്കുക. അപ്പോൾ നമുക്ക് ഉരുട്ടിയെടുക്കുമ്പോൾ ഇതുപോലെ ഒരു ഷേപ്പ് കിട്ടണം. അതാണ് പുളിമിഠായിയുടെ ഒരു പരുവെന്ന് പറയണത്. അപ്പോൾ ഞാനിതുപോലെ ഒരു സ്പൂണിലേക്കാണ് ആക്കണത്. സ്പൂണിലേക്ക് ആക്കി കഴിഞ്ഞാൽ നമ്മളതൊന്ന് സ്പൂണൊന്ന് തിരിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് അതിമൊന്നും പോന്നിട്ടില്ലെങ്കിൽ അതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് പരുവെന്ന് പറയണത് കേട്ടോ. ഒലിച്ചിറങ്ങണമൊന്നുമില്ല. നമുക്ക് നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടി തണുക്കുമ്പോൾ ഒന്നും കൂടി തിക്കാവും. നമ്മളിപ്പോൾ ചെറു ചൂടോട് കൂടിയിട്ടാണ് ഇതുപോലെ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ.
അങ്ങനെ നമ്മുടെ പുളിമുട്ടായി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെല്ലാ സ്പൂണിലും ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള നോട്ടിഫിക്കേഷൻ ബെല്ലുമേലും കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇനിയും നമ്മൾ നല്ല ഉഷാർ വീഡിയോസായിട്ട് വീണ്ടും വരുന്നത് വരേക്കും എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. താങ്ക് യു ഫ്രണ്ട്സ്.